മോൾ അവനോടൊന്ന് സംസാരിക്കെ, കാര്യമായിട്ടൊന്ന് പറ. ഓ, എന്റെ വാക്ക് കേട്ടില്ലെങ്കിലും അവൻ അവളുടെ മുമ്പിൽ തല കുമ്പിടേണ്ടി വരും. കുഞ്ഞിന്റെ നില വഷളായാൽ എത്രയൊക്കെ മനക്കെട്ടിയുണ്ടെന്ന് പറഞ്ഞാലും അവളെ പോലെ അവനാവാൻ പറ്റത്തില്ലല്ലോ. പൊന്നു മോളല്ലേ, കരയില്ലടാ മോളു, കരയാതെ. അമ്മമ്മയുടെ പൊന്ന് ചക്കരക്കൂടല്ലേ. എന്താ, അവള് വന്നില്ലേ? നീ ചെന്ന് വിളിച്ചാലേ വരത്തുള്ളൂ എന്ന്. അവളെ കാണാനൊന്നും അനുവദിച്ചില്ല. അവളുടെ അമ്മ എന്നോട് അങ്ങനെ പറഞ്ഞത്. പിന്നെ എന്തിനാ അവളുടെയൊക്കെ കാല് പിടിക്കാൻ പോയത്? കുഞ്ഞിന്റെ അവസ്ഥ കണ്ടില്ലേ നീ? കുഞ്ഞിന്റെ ആരോഗ്യം വഷളാവുന്നു. അവളെ വിളിക്കാൻ നീ ചെന്നേ പറ്റൂ. നന്ദാ, ചേച്ചി ചേച്ചിയുടെ പണി നോക്ക്. അവളും അവളുടെ അമ്മയെ രസിക്കുക, നമ്മളൊക്കെ ഇങ്ങനെ കിടന്ന് ഓടുന്നത് കണ്ടിട്ട്. എന്ത് ചെയ്യാൻ പറ്റും? ചെറിയൊരു അവസരം കിട്ടിയാ അത് മുതലാക്കുന്നവരാ അമ്മയും മോളും. നമുക്കത് പറ്റില്ലല്ലോ. കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി മോശമാവണമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. എന്തായാലും ഇവിടെ കീഴടങ്ങി കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞോളൂ. ആരും പോയി വിളിക്കാതെ തന്നെ അവള് വരട്ടെ. അങ്ങനെ അവള് വരത്തില്ല നന്ദാ, അതാ പ്രശ്നം. കുഞ്ഞാകെ ആവശ്യമായിട്ടുണ്ട്. അവളുമായിട്ട് മത്സരിക്കാൻ നിന്ന ഒന്നും അറിയാത്തൊരു കുഞ്ഞ് അനുഭവിക്കാൻ പോകുന്നത്. നീ ഒന്ന് ചെന്നാ മതി, അവളിങ്ങ് കൂടെ പോരും. എത്രയൊക്കെ പറഞ്ഞാലും ചേച്ചിക്ക് മനസ്സിലാവാത്ത എന്താ? കഴിഞ്ഞ തവണ ചേച്ചി പോയി വിളിച്ചപ്പോ അവള് വന്നു, ഇത്തവണ അതുണ്ടായില്ല. ഇനി ഞാൻ പോയാലേ പ്രശ്നം തീരൂ. ഓരോ തവണ കഴിയും തോറും അവൾ അവളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കും. പിന്നെ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. പലരെയും പലതും പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ഞാനിത് ശ്രദ്ധിക്കാതെ പോവായിരുന്നു. എന്തോ ആയിക്കോട്ടെ എന്ന് കരുതി. എന്ന് വെച്ച് ലച്ചുമോളെ അവള് വേദനിപ്പിച്ച എനിക്ക് സഹിക്കാൻ പറ്റുമോ? താങ്ങാനാവോ? എന്നെ വെറുതെ നിർബന്ധിക്കണ്ട, ഞാൻ അവളെ പോയി വിളിക്കത്തൂല. എന്റെ വരവും പ്രതീക്ഷിച്ച് അവൾ അങ്ങനെ ഇരിക്കണ്ട. ഇനി എല്ലാവരോടും പരാതി പറഞ്ഞിട്ട് എന്താണെന്താ കാര്യം? മറ്റെല്ലാവരും അവളെ അവിടെ പിടിച്ചു നിർത്താൻ മത്സരിച്ചപ്പോ നന്ദനെങ്കിലും മറിച്ച് ചിന്തിക്കണമായിരുന്നു. ഞാൻ അങ്ങനെ ചിന്തിച്ചതാണല്ലോ, മറ്റെല്ലാവരും ശക്തമായി എതിർത്തു. അത് നന്ദം വകവച്ചു കൊടുക്കരുതായിരുന്നു. എന്നിട്ടപ്പോ കുഞ്ഞിനെങ്ങനെയുണ്ട്? ഏത് നിമിഷവും ഹോസ്പിറ്റലാവുന്ന കണ്ടീഷന്. നരനൊരു കാര്യം ചെയ്യ്, അവളെ എങ്ങനെയെങ്കിലും അങ്ങോട്ട് പറഞ്ഞുവിടാൻ നോക്ക്. അവളുടെ ഡിമാൻഡ് അംഗീകരിച്ചാ പിന്നെ ഇതൊരു നിത്യസംഭവമായി മാറും. നന്ദം വരണ്ട, ഇനിയിപ്പോ ഞാൻ ശ്രമിച്ചിട്ട് അവൾ വന്നില്ലെങ്കിലോ? നന്ദ അബദ്ധം കാണിക്കണ്ട. കുഞ്ഞിനെ അവിടെ കൊണ്ടുവരാന്ന് വെച്ചാ അവൾ നോക്കില്ല, അത് കൂടുതൽ അപകടം ചെയ്യും. ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയായി പോയി. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. വീട്ടിലെല്ലാവരും അവളെ പോയി വിളിക്കാനാ പറയുന്നത്. ഒരിക്കലും വരരുത്. അങ്ങനെ രോഹിണി വന്നതുകൊണ്ടാ ഇന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവൾ ആ വീട്ടിൽ കഴിയേണ്ടവളല്ലെന്ന് അവളെ തന്നെ തെളിയിച്ചു. അങ്ങനെ ഒരുത്തിയെ അവിടെ തുടരാൻ അനുവദിച്ചാൽ അതുകൊണ്ട് നഷ്ടങ്ങളെ വരൂ. കുഞ്ഞിനെ കാണുമ്പോ സത്യം പറഞ്ഞ നര, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കരഞ്ഞു കരഞ്ഞ് മുഖമൊക്കെ ചോക്കുക. അത് കാണാൻ വയ്യാത്തോണ്ട പുറത്തോട്ട് ഇറങ്ങിയത്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവളെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റൂല. നന്ദ, പെങ്ങളെ അങ്ങ് കൊന്നുകളാൻ തോന്നുക. ഇത്ര ജനങ്ങളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നന്ദനും നന്ദന്റെ വീട്ടിലുള്ളവർ രക്ഷപ്പെടുമല്ലോ. മിക്കവാറും എനിക്കത് ചെയ്യേണ്ടി വരും. അറിയാം, അതൊഴിവാക്കാനാ നന്ദൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യാന്ന് പറഞ്ഞത്. ചെയ്യാത്ത കുറ്റത്തിന് നന്ദ ഒരിക്കൽ അവൾക്ക് വേണ്ടി ജയിലിൽ കിടന്നാ. ഇനി അതുപോലത്തെ അവസ്ഥകളുണ്ടാവും അവളെ കൂടെ താമസിപ്പിച്ചാൽ. എന്തായാലും ഞാൻ അവളെ പുകച്ച് പുറത്ത് ചാടിക്കാൻ നോക്കാം. നന്ദ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്ക്.
നന്ദനും അവന്റെ വീട്ടുകാരും നിന്നെയും നിന്റെ അമ്മയെ പോലെ അല്ലാത്തത് കൊണ്ട് അവര് നിന്നെ വീട്ടിൽ കയറ്റി. എത്രയായാലും കുഞ്ഞു നന്ദന്റെ അല്ലേ, ആ ഒരു സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാ. അവസരം മുതലാക്കുന്നവളാണ് നീ എന്നറിയാം, എന്നാലും കയറി ചെന്നപ്പോഴേ കളി തുടങ്ങുമെന്ന് അറിഞ്ഞില്ല. കുഞ്ഞിനെ മുൻനിർത്തി നീ പഴയ സ്വഭാവത്തിലേക്ക് വരുമെന്ന് എല്ലാവരും പറഞ്ഞതാടി. അത് തന്നെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. കുഞ്ഞുമായി അവരെ കഴുകുമ്പോ നിന്റെ ഉള്ളിലെ സന്തോഷം പതഞ്ഞു പൊങ്ങോടി, നീ ആഹ്ലാദിക്കും. ആ കുഞ്ഞിനെ അവർക്ക് വിട്ടുപിരിയാൻ പറ്റില്ലെന്നൊരു ഘട്ടം വരുമ്പോ നീ പൂതനയാവും. അതൊക്കെ തന്നെ അച്ഛാ ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കുന്നത്. കുഞ്ഞമ്മയെ കാണാത്തപ്പോ കരയും, അപ്പൊ അവരൊക്കെ വന്ന് ഇവിടെ കാല് പിടിക്കും. അതും വേറെ ആരും അല്ല, നന്ദൻ തന്നെ പറഞ്ഞു. അതാ ഇപ്പൊ ഇവിടെ ആവശ്യം. ഇറങ്ങി പോടി, പോ. ഇല്ല, ഞാൻ പോകത്തില്ല. അവൻ എന്നെ തല്ലി ഇറക്കിയത്, അപ്പൊ അവൻ തന്നെ വന്ന് വിളിക്കണം. പോടി, ഇറങ്ങി പോടി. ഞാൻ പോകത്തില്ല. അവളെ ആവശ്യമുള്ളവര് ഇവിടെ വന്ന് വിളിച്ചോളും. വിളിച്ചില്ലേടി, അവര് വന്ന് വിളിച്ചില്ലേ, എന്നിട്ട് അവള് പോയോ? കുഞ്ഞിന്റെ അച്ഛൻ അവരാരും അല്ലല്ലോ. അതുകൊണ്ട് അച്ഛൻ വരട്ടെ, പിതാവ് വരട്ടെ. പോടി, ഇറങ്ങി പോടി. പോയില്ലെങ്കിൽ നിന്നെ നിന്റെ മോളെ ഞാൻ ഇവിടുന്ന് തല്ലി ഇറക്കും. പോടി, പുഴുത്തു പോ. എന്നെ തല്ലിയ നിങ്ങളുടെ കൈ പുഴുത്തു പോവുള്ളൂ. എത്ര തള്ളയത്. അവളാ നമ്പരെ ഇറങ്ങിയിരിക്കുന്നത്. കുഞ്ഞിനെ വെച്ച് എല്ലാവരെയും ചൊൽപ്പടിക്ക് നിർത്താൻ പ്ലാൻ. പറഞ്ഞിട്ടെന്താ കാര്യം, അവരും അതിന് നിന്നു കൊടുക്കല്ലേ? എപ്പോഴൊക്കെ കൊന്നും. ജോലി കണ്ടുപിടിച്ച് അടങ്ങത്തുള്ളൂ അല്ലേ? ഒരാക്കൂടി വരുമാനമായ അത്രയും നല്ലതല്ലേ ചേച്ചി? ഡിഗ്രി കഴിഞ്ഞ ശേഷം പിന്നെ ഒരു കോഴ്സിനും പോയില്ല. എങ്ങനെ പോവാന്? ആ സമയത്തല്ലേ ഒരു കാലം പ്രേമമൊന്നും പറഞ്ഞ് അടുത്തുകൂടിയത്. പിന്നെ എടിപിടിയിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞു, കെട്ടുകളുമായി, ജീവിതവും തൊലഞ്ഞു. ഇനി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചേ പറ്റത്തുള്ളൂ. അതാ എന്നാ നല്ല വല്ല ജോലിയും കിട്ടുവാണെങ്കിൽ പോണം, അല്ലെങ്കിൽ പോകണ്ട. നമ്മളോരുത്തരും ചൂഷണം ചെയ്യരുത്, എനിക്ക് അത്രേ ഉള്ളൂ. ഞാനൊന്ന് കാണണമെന്നും പറഞ്ഞിരിക്കുവായിരുന്നു. എങ്ങനെയുണ്ട് നാത്തും വീട്ടിൽ കയറിയിട്ട്? അവളുടെ സ്വഭാവം അറിയാലോ, പിന്നെ പ്രത്യേകിച്ച് പറയാനെന്താ. അറിയുന്നുണ്ട് ഞങ്ങൾ ചിലതൊക്കെ. വീട്ടുകാരെ വീർപ്പ് മുട്ടിക്കാനായിട്ട് ഓരോരോ മണ്ടത്തരങ്ങൾ ചെയ്യും. കുഴപ്പമില്ല, ചിലപ്പോ എന്റെ സ്വപ്നവും ആ ജോൽസിന്റെ പ്രവചനമൊക്കെ സത്യമായേക്കും. ഓനങ്ങി വരും ചിലപ്പോ. നമ്മുടെ മൂന്നാളുടെ കെട്ടിയോനായിരുന്നവൻ. അതും ഒരു ഭയമായിട്ട് ഉള്ളിലുണ്ട്. നല്ലത് സംഭവിക്കുമ്പോ അതിനെ സ്വീകരിക്കാതെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ഓരോന്ന് ചെയ്യും. പിന്നെ ടെൻഷൻ ഒഴിഞ്ഞു പോകുന്നത് എങ്ങനെയാ? അല്ല, പിണങ്ങിപ്പോയോളെ തിരിച്ചു വന്നോ? വന്നില്ല. ലക്ഷ്മോൾ എന്ത് പറയുന്നു? മോളും വേദനയില്ല. മോള് കാരണമായി ഇതൊക്കെ സംഭവിച്ചെന്ന് അവള് വരുത്തി തീർത്തല്ലോ. സാരമില്ല ടീച്ചറെ, മോള് കൂടെ വരാൻ ചിലപ്പോ ഇത് വഴിവെക്കും. ഇതൊരു അവസരം, ഇനി മോളെ തിരികെ വിളിക്കരുത്. കുഞ്ഞിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്, അതുകൊണ്ട് ഞാൻ അവളെ പോയി വിളിച്ചു. എന്നിട്ടും വന്നില്ല.
കാണാൻ പോലും സമ്മതിച്ചില്ല. നന്ദൻ ചെന്ന് വിളിക്കണമെന്നാ പറയുന്ന. പറഞ്ഞു വിട്. നന്ദായിട്ട് മാത്രം എന്തിനാ പോന്നേ? കുടുംബത്തോട് പോ. എന്നിട്ട് താലപ്പൊലിയും വെഞ്ചാമരും ഒക്കെ ആയിട്ട് ആനയ്ക്ക്. ടീച്ചറെ, അവളെ വിളിക്കരുത്, എങ്കിൽ കുഞ്ഞ് ഹോസ്പിറ്റലൈസ്ഡ് ആവും. ആവട്ടെ, പ്രസവിച്ച അമ്മയ്ക്ക് അതിൽ യാതൊരു വിഷമവും ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ? ഓള് തന്നെ ഓളെ കളയാനുള്ള അവസരം ഉണ്ടാക്കി തന്നിരിക്ക. ഇവിടെ ബുദ്ധിയോടെ പ്രവർത്തിച്ച കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, പ്രസവിച്ച അമ്മമാർക്ക് ആർക്കും ഇങ്ങനൊരു അവസ്ഥയിൽ ഉദാസീനത കാട്ടാൻ പറ്റില്ല. അപ്പോ ഓള് പ്രസവിച്ച അമ്മയല്ലേ, എന്നിട്ട് ഓക്കെന്താ ഈ പറയുന്ന വികാരമൊന്നും ഇല്ലേ? അതിന് അവള് മനുഷ്യസ്ത്രീ അല്ലല്ലോ മോളെ. അങ്ങനെ ഒരുത്തിയെ പിന്നെ വീട്ടിൽ കയറ്റണോ? കൂടെ താമസിപ്പിക്കണോ? നമ്മൾ തന്നെ നമ്മുടെ ജീവിതം കുറേ നശിപ്പിച്ചു. അതറിവില്ലായ്മ കൊണ്ടും പെണ്ണിനെ പറ്റിക്കുന്ന ഒരുത്തന്റെ തലച്ചോറ് കൊണ്ടും ആണെന്ന് പറയാം. എന്നാ ഇവിടെയോ അറിഞ്ഞു വെച്ചുകൊണ്ട് സ്വന്തം കഴുത്തറുക്കുക. ആ കുഞ്ഞിന്റെ കരച്ചില് മനസ്സിന്ന് മായുന്നില്ല. ഇപ്പൊ എന്ത് സംഭവിച്ചു വേണോ എന്തോ. ചെല്ല്, ആങ്ങളെ പറഞ്ഞു വിട്, എന്നിട്ട് എല്ലാരെയും കൊലയ്ക്ക് കൊടുക്ക്. ചെല്ല്. പറഞ്ഞതുകൊണ്ട് കാര്യമില്ല രഹന. ആ കുഞ്ഞ് അവരുടെ എല്ലാം മനസ്സിൽ കയറി കഴിഞ്ഞു. വെട്ടി കൊല്ലം തോന്നു ഓളെ. വീടിനകത്ത് കയറാൻ വീണ്ടും അവസരം കിട്ടി, എന്നിട്ടും എല്ലാവരും പൊരിക്കണമെന്ന ചിന്തയുള്ളൂ ഓൾക്ക്. മോളെ അരികിൽ വന്ന് തൊട്ടിലാട്ടിയതുണ്ടല്ലേ, എന്നിട്ടല്ലേ മോൾ അന്ന് തൊട്ടെന്നും പറഞ്ഞ് അവള് പ്രശ്നം ഉണ്ടാക്കിയത്. നയനാന്റി വന്നു കഴിഞ്ഞാ ഇനി ഞാൻ തൊടത്തില്ല. മാമൻ പോയി ആന്റി വിളിച്ചോണ്ട് വാ, വാവയ്ക്ക് തീരെ വയ്യ. അവള് വന്നു കഴിഞ്ഞാ മോൾക്കായിരിക്കും ആദ്യം പുറത്തു പോകേണ്ടി വരുന്നത്. എന്നാലും കുഴപ്പമില്ല, വാവ കരയാതിരുന്നാ മതി, വാവയ്ക്കൊരു അസുഖവും വരാതിരുന്നാ മതി. ഇടയ്ക്ക് കരച്ചിലൊന്നും നിന്നല്ലോ മോനെ. അത് ലച്ചുമോൾ വന്ന് തൊട്ടിലാട്ടിയപ്പോഴാ. എന്നിട്ടും ആ വിവരദോഷി അന്ന് ഇതുപോലെ ചെയ്തതിനാ പ്രശ്നം ഉണ്ടാക്കിയത്. എല്ലാവരും പറയുന്നത് മോൻ കേൾക്ക്, അവളെ പോയെന്ന് വിളിച്ചുകൊണ്ടുവാ. കുഞ്ഞോരോ തവണ നിർത്താതെ കരയുമ്പോഴും അത് ചങ്കിക്കൊള്ളുക. അവളുടെ പുതിയ കൽപ്പന, കുഞ്ഞിനെ ആരെങ്കിലും എടുത്ത് ഉമ്മ വച്ച രോഗം വരുമെന്ന്. ലോകത്തുള്ള എല്ലാ സ്ത്രീകളും അങ്ങനെ വാശി പിടിച്ചിരുന്നെങ്കിൽ പല കുടുംബങ്ങളിലും കലഹങ്ങളുണ്ടായേനെ. അച്ഛനമ്മമാര് ജീവിക്കുന്നത് മക്കളുടെ നല്ല ജീവിതം കാണാനാ. ഇവിടെ മറ്റേതൊരു രക്ഷിതാക്കളെക്കാളും കെട്ടുറപ്പോടാ ഞങ്ങൾ മുന്നോട്ട് പോയത്, നിങ്ങളെ വളർത്തിയത്. നിങ്ങളും മക്കളും ഈ വിവാഹമൊക്കെ നടക്കുന്നതിന് മുൻപ് വരെ വളരെ നല്ല കുട്ടികളാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, കയറി വന്ന മൃഗങ്ങളുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട് തന്നെയാ. എന്തായാലും ശരി, ഞങ്ങൾക്ക് മക്കളുടെ കുടുംബജീവിതം കണ്ട് സന്തോഷിക്കാൻ പറ്റുന്നില്ല. രോഹിണിമോളും ജോസും ഒന്നിച്ചതാ ഏക ആശ്വാസം.
രാഖി മോളില്ല. നയന എന്ന ഭാര്യയ്ക്കൊപ്പം എത്രത്തോളം നിനക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. വല്ലാത്തൊരു സമയദോഷമായിപ്പോയി. പോയവളെ വിളിച്ചോണ്ട് വാ മോനെ. എന്ത് പാടെങ്കിലും ആവട്ടെ, ഒരു അസുരനേതായാലും ഒഴിഞ്ഞു പോയല്ലോ. തൻ്റെ അച്ഛനും അമ്മയ്ക്കും വീണ്ടും ശനി തുടങ്ങി. നന്ദനും അങ്ങനെ തന്നെ. അല്ലെങ്കിൽ അവളെ തിരിച്ചു വിളിക്കാൻ നിങ്ങൾക്ക് ആർക്കും തോന്നത്തില്ലായിരുന്നു. ഇത് രണ്ടാം തവണയാ താൻ അവളെ തിരിച്ചു വിളിക്കുന്നത്. ആദ്യം ചെന്ന് വിളിച്ചപ്പോൾ അവൾ കൂടെ പോന്നു. ഇപ്പോഴോ അതുണ്ടായില്ലെന്ന് മാത്രമല്ല നന്ദൻ ചെന്ന് വിളിക്കണമെന്നാ അവള് പറയുന്നേ. ഡിമാൻഡ് ഓരോ ദിവസം കഴിയുന്നതോറും കയറി കയറി വരിക. ഇനി കുടുംബം അവളുടെ പേരിൽ എഴുതി വെച്ചു കൊടുത്താലേ വരത്തുള്ളെന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുഞ്ഞ് കരഞ്ഞു കരഞ്ഞ് ചാകാറായി. അതിനോട് ലവലേശമെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൾ വരത്തില്ലായിരുന്നോ? എന്ന് വെച്ചാ മക്കളെ വഴിതെറ്റി വളർത്തിയ ഒരു അമ്മയുടെ മോളാ അവള്. അപ്പോ അവക്ക് സ്വന്തം കുഞ്ഞിനോട് ആത്മാർത്ഥമൊന്നും കാണത്തില്ല. അതുകൊണ്ട് കുഞ്ഞിന് എന്ത് സംഭവിച്ചാലും അവളുടെ പിടിവാശി മാറാൻ പോകുന്നില്ല. അല്ല, നന്ദൻ പോയി വിളിക്കുവോ? അതും സംഭവിക്കും. അത്രയ്ക്ക് അവശ നിലയിലായി കാണില്ലേ അയാളുടെ കുഞ്ഞ്? ആ കുഞ്ഞിനെ കണ്ട സഹിക്കില്ല. കുഞ്ഞിന് പനിയുണ്ട്, നല്ല തളർച്ചയും. ആ എന്നാ പിന്നെ അതിനെ അവളുടെ കൈ കൊണ്ട് കൊടുക്ക്. കൊടുത്താ അവൾ അതിനെ തിരിച്ചു കൊണ്ട് തന്നിട്ട് പോവും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പന്താടാൻ പറ്റിയ അവസ്ഥയിലല്ല കുഞ്ഞ്. ഞാൻ ഡ്രസ്സൊന്നും എടുക്കാതെ പോയത്. ഒന്ന് കുളിക്കണം, എന്നിട്ട് അവിടെ വരെ ഒന്ന് പോണം. കഴിയുമെങ്കിൽ ലച്ചുമോളെ കൂട്ടിക്കൊണ്ട് വരണം. മോള് കാരണമാണല്ലോ ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായത്. എന്തൊക്കെയാ ജോസേ ഇത്? അത് തന്നെ ഞാനും ഓലക്കുന്ന മച്ചി. അവളും അവളുടെ അമ്മയും ഇപ്പൊ ചിരിച്ച് ചാവുന്നുണ്ടാവും. നന്ദനം കൂടി കീഴടങ്ങിയ അവൾ ആ വീട് പിടിച്ചടക്കും. നശിച്ചവള്. നന്ദന്റെ അമ്മയും അച്ഛനെയൊക്കെ അവള് ചൊൽപ്പടിക്ക് നിർത്തും. ലച്ചുമോളൂടെ വന്നു കഴിഞ്ഞാ നമുക്കങ്ങ് കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോവാം. പറഞ്ഞാ മനസ്സിലാവാത്തവരോട് വായിട്ടലച്ചിട്ട് എന്താ പ്രയോജനം? എങ്ങനുണ്ട്? കുഴപ്പമില്ല. എന്തെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ? ഇല്ല, ഒന്നും ഓർക്കുന്നില്ലേ. സ്വാമി പറഞ്ഞിരുന്നു ഓർമ്മ കിട്ടാൻ സമയമെടുക്കുമെന്ന്. ആ എന്നോടും സൂചിപ്പിച്ചിരുന്നു. ഏതായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് പത്രത്തിലൊരു ഫോട്ടോയും വാർത്തയും കൊടുത്താലോ അമ്മേ? ആ കുറച്ചുകൂടെ മെച്ചപ്പെട്ടാ കൊടുക്കണം. ആരൊക്കെയോ എന്നെ കൊല്ലാൻ വന്നതായിട്ട് ഓർമ്മയുണ്ട്. അവരൊക്കെ എന്റെ ഫോട്ടോ കണ്ടിട്ട് അന്വേഷിച്ചു വരുമെന്തോ. അമ്മേ അത് ശരിയാ, കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കില് അവര് പിന്തുടർന്ന് വരും. പേരെന്താണെന്ന് ഓർമ്മയുണ്ടോ? അപ്പോ നമുക്ക് വിളിക്കാൻ ഒരു പേര് വേണമല്ലോ അമ്മേ. നീ എന്ത് പേര് വേണമെങ്കിലും ഇട്ട് വിളിച്ചോ മോളെ, എന്ത് തന്നെയാണെങ്കിലും എനിക്ക് തൃപ്തിയാ. അർജുൻ എന്ന് വിളിച്ചാലോ? ആ തൽക്കാലം അത് വിളിക്കാൻ പറ്റിയ പേരാ. അർജുൻ നല്ല പേരാ. ഇടയ്ക്ക് എന്തെങ്കിലും ഓർമ്മ കിട്ടിയാ വിളിക്കണം. ഇനി ആരെങ്കിലും ഒക്കെ കാത്തിരിക്കുന്നുണ്ടെങ്കിലോ? ഒന്നും അറിയില്ല എനിക്ക്. പക്ഷേ തലനാര ഇടയ്ക്ക് രക്ഷപ്പെട്ടതാണെന്ന് മാത്രം അറിയാം. മരിച്ചു തന്നെയാ ഇവിടെ വന്നത്. ജീവന്റെ ചെറിയ തുടുപ്പേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ സ്വാമി വിശ്രമമില്ലാതെ അർജുനു വേണ്ടി അധ്വാനിച്ചു. കൂട്ടത്തിൽ ശാന്തി തീരത്തുള്ളവര് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുകൊണ്ട് എല്ലാം പെട്ടെന്ന് അനുകൂലമായി വന്നത്. ഇനിയും ആരെങ്കിലുമൊക്കെ കൊല്ലാൻ ശ്രമിക്കുമെങ്കിൽ മരിക്കുന്നതായിരുന്നു നല്ലത്. അങ്ങനെ പറയരുത് മോനെ. ഇവിടെ നിന്നെ കൊല്ലാനായി ആരും കടന്നു വരില്ല. അതിനുള്ള ധൈര്യം ആർക്കും ഉണ്ടാവില്ല. നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധ വേണം. പോകുമ്പോ മുറിയും ജനാലകളും ഒക്കെ നന്നായിട്ട് അടച്ചിട്ട് വേണം പോകാൻ. ശരി. എന്നെ ഇവിടെ താമസിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ആപത്തും ഉണ്ടാവാൻ പാടില്ല. എനിക്ക് അത്രയേ ഉള്ളൂ. അർജുൻ ഏട്ടൻ ധൈര്യമായിട്ടിരിക്കേ. ഇവിടേക്ക് ആരെങ്കിലും കടന്നു വന്നാ അവരെ കൈകാര്യം ചെയ്യാൻ എന്റെ അമ്മ മാത്രം മതി. ധൈര്യമായിട്ടിരിക്കേ, പോയിട്ട് വരാം മോനെ. ശരി എന്നാ. ഇനിയും എന്റെ ജീവിതത്തിൽ പെണ്ണുണ്ട്, പണവും പത്രാസും ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ എത്തിപ്പെടില്ല. ഡോക്ടർ മുന്നറിയിപ്പ് തന്നെന്ന് പറഞ്ഞല്ലോ, എന്നിട്ടും നിനക്കൊരു കുലുക്കം ഇല്ലാത്ത എന്താ? അങ്ങനെ നിക്കകൾ ഇല്ലാതെ വന്നാൽ ആ കുടുംബത്തെ രക്ഷിക്കാനേ ഞാൻ ചിലപ്പോ അങ്ങനെയൊക്കെ ചെയ്തെന്ന് വരും. തടവുകളും നമ്മളെക്കാളും അറിയാവുന്നവള് ഇതല്ല, ഇതിനപ്പുറവും ഓരോന്ന് ചെയ്തോണ്ടിരിക്കും. എവളുടെ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് നന്ദൻ നന്ദന്റെ രീതിയിൽ ജീവിക്കുന്നതാ നല്ലത്.